ഗ്ലാസ് ഗ്ലാസ്സിലും മറ്റേ ഗോൾഡ് ഗോൾഡ് ഫ്രെയിം ഗ്ലാസ് ഗോൾഡിഫൈഡ് ആണ്. എന്റെ ചേട്ടയുടെ പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രജനി സർ ലോകേഷ് കനക രാജ്കോമ്പോയിൽ വരുന്ന തലൈവർ 171 മൂവിയുടെ ടൈറ്റിൽ ടീസർ വന്നിട്ടുണ്ട്. അതായത് കൂലി എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സ്റ്റൈലിഷ് സംഭവമായിരുന്നു. അതും നമ്മുടെ ഈ വാച്ചോ ഗോൾഡോ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഗോൾഡ് വാച്ച് പോലത്തെ സംഭവങ്ങളല്ലേ. പിന്നെ അതിന്റെ ഗോൾഡിന്റെ എന്തൊക്കെയോ റിലേറ്റഡ് സാധനങ്ങൾ ആ പോസ്റ്ററിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ടൈറ്റിലൊക്കെ എഴുതിയിട്ടുണ്ട് കൂലി എന്ന് പറയുന്നത്. 3 മിനിറ്റ്സ് എന്തോ സംഭവമാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അനിരുദ്ധിന്റെ മ്യൂസിക് ആണ്. ഏകദേശം നമ്മൾ ലിയോയിലൊക്കെ വന്ന പോലെ തന്നെ ആദ്യത്തെ ഒരു വീഡിയോ കുറച്ച് നീളമുള്ള ഒരു വീഡിയോ ഉണ്ടാവാറല്ലേ ടൈറ്റിൽ കാണിക്കുന്ന സമയത്ത്. ചിലപ്പോ ഒരു തീം നമുക്ക് കുറച്ചും കൂടി മനസ്സിലാക്കാൻ ഇതുള്ള സാധനം മുതൽ നേരെ തുടങ്ങാം. റെഡി? യെസ്. ഗോൾഡ് ഓ കാര്യം മാറി നടക്കും. ഗോൾഡ് മറ്റേത് ട്ടാ ഗോൾഡ് കട്ടയുണ്ട്. അതിനകത്ത് ഫുഡ് കാണിച്ചോളൂ. ഉള്ള വരുന്നുണ്ട് ആരോ മറ്റേ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അടിക്കാൻ വരെ അവര് ഗോൾഡ് ആണ് ഉപയോഗിക്കുന്നത്. ഭയങ്കര രസാട്ടാ കാണുമോ ഇരുട്ടല്ലേ. ഗ്ലാസ് ഗ്ലാസ്സിലും മറ്റേ ഗോൾഡ് ഗോൾഡ് ഫ്രെയിം ഗ്ലാസ് ഗോൾഡിഫൈഡ് ആണ്. എപ്പോഴും വിളയാടുപ്പാവി என்பார்கள் தப்பாக எப்பாதே போனாலும் இன்பத்தை தள்ளாது. ലോകേഷ് എഫക്ട് അല്ലേ ഇത്. ഓൾമോസ്റ്റ് മറ്റേ വീഡിയോ ഡിസ്കോ ഡിസ്കോ സോങ്. സോറുണ്ട് സുഖമുണ്ട് മധുവുണ്ട് മാധുവുണ്ട് മനമുണ്ട് എന്നാല് സ്വർഗത്തിൽ ഇടമുണ്ട്. പോട സ്വർഗത്തിൽ ഇടമുണ്ട് പോട. അതും ആ ടൈമിന്റെ ഇത് കാണിച്ചത് വേദനം തന്നെയാണ്. ഹിന്ദി അതായത് ഫുള്ളൊരു ഗോൾഡിഫൈഡ് എഫക്ട്. ആ ഒരു ഡാർക്ക് മോഡിനകത്ത് ഗോൾഡിന്റെ കളർ ഭയങ്കര രസമായിട്ടോ കാണാൻ.
ആ നല്ല രസമുണ്ട്. അതായത് ശരിക്കും നമ്മുടെ ലോകേഷിന്റെ എല്ലാ പടത്തിലും ഉള്ള പോലെ തന്നെ ആ ഒരു ഫസ്റ്റത്തെ ഒരു വീഡിയോ ഇംപ്രസീവ് ആയിരിക്കും. മറ്റു മൂവി ഇറങ്ങുന്ന പോലെ അല്ല, അതിനേക്കാളും മുന്നിറങ്ങുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് വേറെ ലെവൽ സംഭവങ്ങളായിരിക്കും. കാരണം പ്രത്യേകിച്ച് ലിയോയുടെ വീഡിയോ ആണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു ഗൂസ് ബംസ് തരുന്നു. ശരിക്കും ദ മീനിങ് ഓഫ് ഗൂസ് ബംസ് എന്നാണെങ്കിൽ നമുക്ക് പറയാം ലോകേഷിന്റെ പ്രത്യേകിച്ച് ആ ഫസ്റ്റ് വീഡിയോ. അതുപോലെ തന്നെയാണ് ഇതും. ആൻഡ് ഏകദേശം അദ്ദേഹത്തിന്റെ പ്രായം കുറേ കുറഞ്ഞൊരു ഫീൽ. അതുപോലെ തന്നെ ഒരു ക്ലാസി ബീജിയം മാക്സിമം എടുക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഡിസ്കോ ഡിസ്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനമില്ലേ, പിന്നെ അതിന്റെ കൂടെ തന്നെ തലവന്റെ ഡയലോഗ് ഡെലിവറിയും നല്ലോണം കാണിക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം വെറുതെ വന്നിട്ട് ആ ഒരു സംഭവം മാത്രം, മ്യൂസിക്കിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഡയലോഗ് ഉണ്ട് ഫൈറ്റിന്റെ ഇടയിൽ. നമ്മൾ ശരിക്കും ഇദ്ദേഹത്തിന്റെ കുറച്ചൊരു വില്ലൻ വേഷം എന്ന് പറയുന്നത് അധികം കണ്ടിട്ടില്ല. രജനി അതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് പഴയ ഇതൊക്കെ മൂവിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഒക്കെ വരുന്നതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത തന്നെ രണ്ടും പോകും ഇല്ലേ. ആ ഒരു ഫേസ് പ്രത്യേകിച്ച് എന്താ പറയുക, ഇതിനകത്ത് ഈ കാണിച്ചിരിക്കുന്ന ആ ഒരു സ്വാഗ് സ്റ്റൈലിഷ് സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്കിയിട്ട്. പക്ഷേ യൂഷ്വൽ രജനി സാറിന്റെ മാനറിസംസ് കണ്ടില്ല. അതാണ് അതാണ് എടുത്ത് പറയേണ്ടത്. രജനി സാറിന്റെ മാനറിസം അല്ല കൂടുതൽ കണ്ടത്, ലോകേഷ് ആവാഹിച്ച രജനി സാറിനെ പോലെ സ്റ്റൈലുണ്ട് സ്വാഗ് ഉണ്ട്. പക്ഷേ യൂഷ്വൽ സംഭവം അല്ല എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ കോപ്പി അടിച്ച് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചാണോ ഓൾവേസ് ദാറ്റ് ഹി വോണ്ടഡ് ടു ഹാവ് സംതിങ് ഡിഫറെന്റ്. അതാണ് കാരണം കഴിഞ്ഞ വള്ളിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു തലപതിയിൽ എലമെന്റ്സ് ഉണ്ടെങ്കിലും നോട്ട് ദാറ്റ് മച്ച്, അതിന്റെ ക്രിറ്റിസിസം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇവിടെ കാണിച്ചിരിക്കുന്ന കിഡു, അപ്പൊ എന്തായാലും ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ ഇനിയിപ്പോ ഏജന്റ് ആണോ ശരിക്കും, എന്തായാലും വെയിറ്റിംഗ് ഫോർ നിങ്ങളുടെ കമന്റ്സ്. നിങ്ങൾ മെൻഷൻ ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.